തണുപ്പ് വന്നാൽ പിന്നെ വിട്ടുമാറാത്ത ചുമയും മൂക്കടപ്പുമാണോ? നമ്മുടെ വീട്ടിൽ തന്നെ ചെയ്യാവുന്ന കഫം അലിയിച്ച് കളയാൻ പറ്റുന്ന ഒരു സിമ്പിൾ യോഗമാണെന്ന് ഞാൻ പറയുന്നത്. ഒരു ഗ്ലാസ് വെള്ളം എടുക്കുക, അതിൻ്റെ അകത്ത് ചുക്ക് ഒരു ചെറിയ കഷ്ണം, തുളസി ഒരു 7 ഇല, കുരുമുളക് ഒരു 3 എണ്ണം ചതച്ചത്, ജീരകം ഒരു നുള്ള്, അത് വേണമെങ്കിൽ ചേർത്താൽ മതി. അത് ദഹനം ഒന്ന് ശരിയാക്കാൻ വേണ്ടിയാണ്. ഇത് നന്നായിട്ട് തിളപ്പിക്കണം. വെള്ളം ഒരു പകുതിയായിട്ട് വറ്റുന്നവരെ ഒരു ചെറിയ തീയിൽ ഇത് തിളപ്പിക്കണം. അതിനുശേഷം ഇത് അരിച്ചെടുത്തിട്ട് ചെറിയ ചൂടാകുമ്പോഴത്തേക്കും നമ്മൾ തേൻ ഒരു 1/2 സ്പൂൺ ചേർക്കുക. പ്രമേഹം ഉള്ളവരാണെങ്കിൽ തേൻ ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്. ഇത് ഡെയിലി ചെറിയ ചൂടോട് ഒരു 2 നേരം കുടിക്കണം. പ്രത്യേകിച്ച് രാത്രി ഉറങ്ങുന്നതിന് തൊട്ട് മുമ്പ് ഇത് കുടിച്ചു കഴിഞ്ഞാൽ കഫം അലിഞ്ഞു പോകാനും നമുക്ക് സുഖമായിട്ട് ഉറങ്ങാനും ഇത് സഹായിക്കും. ശ്വാസനാളത്തിൽ കെട്ടി നിൽക്കുന്ന തടസ്സങ്ങൾ നീക്കി കഫം പുറത്ത് കളയാൻ ഇത് സഹായിക്കും. പിന്നെ ഗർഭിണികൾ, കുട്ടികൾ, പിന്നെ വേറെ രോഗമുള്ളവർ ഇത് ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രം കഴിക്കുക.